വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ദി അൺടോൾഡ് സ്റ്റോറീസ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു അംബ്രല്ലയാണ്. അപ്പം ജോൺസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ അംബ്രല്ലയാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ₹474 പിന്നെ പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഞാനൊരു ബ്രൗൺ കളറാണ് ചൂസ് ചെയ്തത്, കോഫി ബ്രൗണ്, പിന്നെ ബ്രൗൺ, ബ്ലാക്ക്, പിങ്ക്, ബ്ലൂ, ടീൽ ബ്ലൂ, അങ്ങനെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ₹2 ₹3 വേരിയേഷൻ മാത്രമേ ഈ ഒരു കളർ ചേഞ്ചസിൽ ഉണ്ടാവുള്ളൂ. ഈ ഒരു അംബ്രല്ലേനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 3 ഫോൾഡ് അംബ്രല്ലയാണ്. പിന്നെ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകുന്നതല്ല, മാനുവലി ഓപ്പൺ ചെയ്യേണ്ട ഒരു അംബ്രല്ലയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് പറയുകയാണെങ്കിൽ വെറും 400 grams മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വെയിറ്റ് ഉള്ളതായിട്ട് തോന്നില്ല. നമുക്ക് ക്യാരി ചെയ്ത് നടക്കാനാണെങ്കിലും ബാഗിലിടാനാണെങ്കിലും വലിയ വെയിറ്റ് തോന്നില്ല. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പോളിസ്റ്റർ ആണ്. 34 cm ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ 34x6x6 ഇതിൻ്റെ ഡയമെൻഷൻസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നോക്കുവാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ്. നമുക്ക് പിടിക്കാനൊക്കെ അത്യാവശ്യം കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പ് ഹാൻഡിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത് ഇതിൻ്റെ ഫ്രെയിംസ്. സ്മൂത്ത് ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ റിബ്സൊക്കെ ഇൻസൈഡും ഔട്ട്സൈഡും സിങ്ക് പ്ലേറ്റഡ് ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കാനോപ്പീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ടെഫീറ്റ മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൂടാതെ UV കോട്ടിങ്ങും കൂടിയുണ്ട്. അപ്പം ബോത്ത് UVA UVB റേസിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കോട്ടിംഗ് ഒക്കെ ഉള്ളൊരു അംബ്രല്ലയാണിത്. അപ്പം നമുക്ക് ബോത്ത് റെയിനി സീസണിലും അതുപോലെ സമ്മർ സീസണിലും നമുക്ക് ഈ ഒരു അംബ്രല്ല യൂസ് ചെയ്യാൻ പറ്റും. 3 ഫോൾഡ് അംബ്രല്ലയാണിത് വരുന്നത്. ഇതിൻ്റെ ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ട് വിടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് കമൻസിൽ ഇടുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ സ്ക്രീനിലും ഐ ബട്ടണിലും ഞാൻ കുറേ വീഡിയോസും പ്ലേലിസ്റ്റുകളും ഇടുന്നതായിരിക്കും. അതൊക്കെ വാച്ച് ചെയ്യാം. താങ്ക്